ഗായ്സ്, എൻ്റെ ഫിറ്റ്നസ് വീഡിയോസും പിന്നെ എൻ്റെ ഓരോ റീൽസും കണ്ടിട്ട് എൻ്റെ ട്രാൻസ്ഫോർമേഷൻ കണ്ടിട്ടും കുറേ പേര് അതിൻ്റെ കമൻസിലും പേഴ്സണൽ മെസ്സേജായിട്ടും കുറേ പേര് ഓരോരോ ഡൗട്ട്സ് ചോദിക്കാറുണ്ട്. സോ ഫസ്റ്റ് ഞാൻ എൻ്റെ സബ്സ്ക്രിപ്ഷനിൽ അത് ചാറ്റ് ചെയ്യാം, അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാമെന്നായിരുന്നു ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ബട്ട് റൈറ്റ് നൗ ഐ ചേഞ്ച്ഡ് മൈ മൈൻഡ് ആൻഡ് ഇനി മുതൽ അങ്ങനത്തെ കമൻസിനുള്ള ഓൺ വോയിസ് വീഡിയോസ് ഞാൻ അതിൻ്റെ എക്സ്പ്ലനേഷനായിട്ട് എൻ്റെ റീലായിട്ട് പോസ്റ്റ് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സോ ഇഫ് യു ഹാവ് എനി ഡൗട്ട്സ് ഓർ ഇഫ് യു ഹാവ് എനി എന്താ പറയുക ടിപ്സ് വേണം, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ ഒരു ബോഡി ബിൽഡ് ചെയ്തെടുത്തത് എന്നറിയണം എന്നൊക്കെ ഉണ്ടെങ്കിൽ യു ക്യാൻ കമൻറ്റ് ഡൗൺ ആൻഡ് ഞാനതിന് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. ഇറ്റ്സ് ബെസ്റ്റ് if I put a video rather than texting everyone personally.